ഒന്ന് കൂകടാ മണിക്കുട്ടാ, ഒന്ന് കൂക് നോക്കട്ടെ. കുറേ ആയില്ല നീ അടുക്കളയ്ക്ക് വന്ന് തൊടാൻ അയക്കില്ല. കൂകടാ മണിക്കുട്ടാ, നിന്നെ അറുത്തോ കൂട്ടാൻ വെച്ചോ ആൾക്കാർക്ക് അറിയാം കേട്ടോ. ഒന്ന് കൂകി കാണിച്ചു കൊടുക്ക്. മതിട്ടാ, ഒന്നും കൂടെ കൂകി കാണിച്ചു കൊടുക്ക്. മണിക്കുട്ടിനെ ഞങ്ങളൊന്നും ചെയ്യില്ല കേട്ടാ. കൂകടാ. പറഞ്ഞാൽ കേൾക്കണവനെ നേരത്തെയൊക്കെ പറഞ്ഞാൽ കേൾക്കണതാണ്, ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കണില്ല, അനുസരണില്ല ഉണ്ടായവൻ. മണിക്കുട്ടാ, മണിക്കുട്ടിൻ്റെ പഴയ വീഡിയോ കണ്ടവർ കാണാത്തവരും കണ്ടു നോക്കണം കേട്ടോ. അവൻ കൂകാൻ പറഞ്ഞാൽ അപ്പം കൂകും. കൂകടാ. കുട്ടികൾ ചെറുതായിരിക്കും നമ്മൾ പറഞ്ഞാൽ അനുസരിക്കും, വലുതായി അനുസരിക്കുമോ? അതന്നെ അവസ്ഥ. അപ്പോ മതി മതി, ഒന്ന് തൊട്ട് നോക്കട്ടെ. പിന്നെ ഇത് പുതിയ ഇവിടെ തന്നെ സെറ്റായി. ഇപ്പോൾ ആ കുട്ടപ്പൻ അതാ കിടക്കണം കണ്ട, അവിടെ തെങ്ങിൻ ചോട്ടിൽ കിടക്കണണ്ട. ഇവളും അവനുമാണ് ഇപ്പോൾ ഇവിടുത്തെ ബോഡി ഗാർഡ്. ഇത് പ്രസവിക്കാനുള്ള സ്ഥലമൊക്കെ നോക്കി വെക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. നീ എന്തിവിടെ മാറി നിൽക്കാൻ അങ്ങോട്ട്. ചേല് കെട്ടതാണത്, ഒഴിക്കാൻ അയക്കണ്ട. വളർത്തിയ ചേലാണിത്. ആ കുട്ടപ്പൻ അങ്ങനെയല്ല, മാറി നിൽക്കും. ഇതിന് പ്രസവിക്കാനൊന്നും ആയിട്ടില്ല, പക്ഷെ എന്തോ ഒരു വയ്യായികയുണ്ട് ആൾക്ക്. ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട്. വെറുതെ വന്ന് കിടക്കുന്നുണ്ട്. സെറ്റപ്പ് നോക്കണ്ട വിറകിൻ്റെ അടിയിൽ. മാറ, ഒഴിച്ചു തരാം. മാറടി. ഇത് പിന്നെ പാത്രം, പാല് കൊടുക്കുന്ന പാത്രമാണ്. അതിന് കടിച്ചൊക്കെ ഓട്ടയാക്കിയിരിക്കുന്നു. ഗർഭിണിയായോ എന്നൊരു ഡൗട്ടുണ്ട്. ഇല്ല, ആൾക്ക് തളർച്ച തന്നെ, തലകറക്കം തന്നെ, കിടക്ക് തന്നെ, വെറുതെ കിടക്കുന്നുണ്ട്. അത് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പോയിട്ട് കിടക്കുകയാണ് ആൾ. കുട്ടപ്പൻ അങ്ങനെയല്ല, കുട്ടപ്പൻ മിണ്ടാണ്ട് നടക്കുന്നുണ്ട്. ഇവള് നേരം കിടക്കുക തന്നെ, വയ്യായിണ്ട്. മിക്കവാറും ഇവിടെ തന്നെ പ്രസവിക്കും തോന്നുന്നുണ്ട്. നിൻ്റെ വീട്ടിലേക്ക് പൊക്കോ, ഓട്ടിക്കോട്ടാ. ഇങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വന്ന് ചകിരികളുടെ അടിയിൽ വന്ന് കിടക്കുന്നുണ്ട് അവിടെ. എന്തൊക്കെ ആകുമോ ഇവിടെ? മനുഷ്യർ കാലെടുത്ത് വയ്ക്കാൻ പറ്റാണ്ടാകുമോ എന്തോ. ഇവിടുന്ന് പട്ടിയുടെ പ്രസവിച്ചാൽ ചിലപ്പോൾ ഓട്ടിക്കും നമ്മളെ, പക്ഷെ ഇത് അങ്ങനെ ഓടിക്കും തോന്നണില്ല. അതിൻ്റെ വീട്ടിലേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചെറുനാരങ്ങയും ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം കൂടി ജ്യൂസ് അടിച്ചു. ഇനി അതിലേക്ക് ഒരു അല്പം നമുക്ക് നെല്ലിക്കയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കേട്ടോ, നെല്ലിക്കൻ്റെ സിറപ്പാണ് അത് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതും കൂടെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലേക്കുള്ള എല്ലാ വിറ്റാമിൻസും, അയണും, വൈറ്റമിൻ സിയും ഡിയും ABCD തൊട്ട് എല്ലാ സംഭവം അതിൽ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഞാൻ ഓഫർ പറഞ്ഞ് പോയി എടുക്കുന്നവർ പെടുന്ന വൻ പെടലിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ നെന്മാറിലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ആ സൂപ്പർ മാർക്കറ്റിൽ ഒരു നോൾട്ടയുടെ ഇറങ്ങി വാടാ പോയി അവൻ്റെ കൂട്ടി പോയിരിക്കുന്നു. ബാബുൻ ഇറങ്ങി ഓടി വാ. ബാമ്മ കൂടൊക്കെ വൃത്തിയാക്കി തരാം, ഓടി വാ. ഞങ്ങൾ നെന്മാറിലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ഓഫറിൽ പെടുന്നവരുടെ അവസ്ഥ പറയാണ് ഞാൻ. പിന്നെ ഇതിപ്പോൾ ഞാനൊരു മിക്സി എടുത്തു. അത് ഇത്ര MRP 7000 രൂപയൊക്കെ ഉണ്ട്. 5600 രൂപയ്ക്ക് തന്നു MRP കഴിഞ്ഞിട്ട് കേട്ടോ. പക്ഷേ നമ്മൾ പലയിടത്തും വില നോക്കിയപ്പോൾ MRPയിൽ തന്നെയാണ് തരുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വേറെ പറയാനുള്ളത്, നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ. ഒരു 2 മാസം മുമ്പ് ഞങ്ങൾ പോയപ്പോൾ 1 മാസം മുമ്പ് ഞങ്ങൾ പോയപ്പോൾ നോൾട്ടയുടെ ബൗള് വന്നിരിക്കുന്നു 340 രൂപ. ഇപ്പോൾ ഓൺ ഓഫർ ഇട്ടിരിക്കുന്നു 680 രൂപ. അതിൽ പകുതി വില എന്ന് പറഞ്ഞ് അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ 680 രൂപ ഇട്ടിട്ടുണ്ട്. അതിൽ എന്നിട്ട് 340 രൂപ ബൗളിൽ വില ഇട്ടിരിക്കുക. ഓഫർ പകുതി വില. 1 മാസം മുമ്പ് ഞങ്ങൾ പോയി നോക്കുമ്പോൾ ആ സാധനം 340 രൂപയായിരുന്നു. പക്ഷെ എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്,
ഞാൻ എന്തിന് വല്ലവർക്കും വേണ്ടി സംസാരിക്കാൻ, അല്ലെങ്കിൽ തന്നെ നമുക്ക് വല്ലവർക്കും വേണ്ടി സംസാരിച്ച് നമ്മൾ ശത്രുതയാവുന്നതാണ്. എന്ത് കാര്യം വല്ലവർക്കും വേണ്ടി സംസാരിക്കും, ഞാൻ ശത്രുതയാവും, എന്നോട് ശത്രുതയാവും. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ആരോ പെട്ടോട്ടെ, നമുക്കെന്താ, നമ്മൾ വാങ്ങിക്കാതിരിക്കുക എന്ന് വിചാരിച്ചു. വന്നിട്ട് ഇറങ്ങി വാടാ, അവിടെ തന്നെ ഇരുന്നോ, എന്നിട്ട് വിളിക്ക്, ഇറക്ക് ഇറക്ക് പറഞ്ഞിരിക്കുകയാണ് അവൻ. വാ പൊന്നോ, ബാ ഇറങ്ങ്. ഉറക്കം ശരിയായിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഓഫർ. കല്യാൺ സിൽക്സിൽ പോയിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്. 4800 രൂപ കൊടുത്ത് 4 ചുരിദാർ എടുത്തു. 20% ഓഫറുള്ളൂ. നല്ല ചുരിദാറുണ്ട്. അതിൽ ഒരു ചുരിദാർ നല്ല ചുരിദാർ, ബാക്കി കംപ്ലീറ്റ് കൊടുവായിൽ നിന്ന് 350 രൂപയ്ക്ക് എടുക്കുന്ന ചുരിദാർ പോലത്തെ ചുരിദാർ. ഞാൻ വൻ പെടൽ വിട്ടു അതിൽ. അപ്പോൾ കല്യാൺ സിൽക്സിലെ ഓഫർ കണ്ടിട്ട് കിടന്ന് തുള്ളിച്ചാടി പോയി നോക്കിയിട്ട് നല്ല പോലെ ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് നമുക്ക് ക്വാളിറ്റി നമ്മൾ പൈസയ്ക്കുള്ള മുതലുണ്ടെങ്കിൽ നോക്കുക. ഞാൻ വൻ പെടൽ വിട്ടു. നല്ല തുണിയാണ് വിചാരിച്ചു, ഇവിടെ കൊണ്ട് നനച്ചപ്പോഴാണ് ചപ്പ തുണി പോലെ ഈ ഷോളൊക്കെ. നമ്മൾ കൊടുവായിരുന്നു 350 രൂപയ്ക്ക് എടുക്കുന്ന സാധനമാണ് അവിടെ. പക്ഷേ എന്തോ ഒരു ഡിസൈൻ മാത്രം ഇത്തിരി കൊടുവായത്ത് വെച്ചിട്ട് ഒരു ചെറിയൊരു മാറ്റമുണ്ട്, അത്രയേ ഉള്ളൂ. തുണിക്ക് ഒരു വ്യത്യാസവും ഇല്ല. മനസ്സിലായില്ലേ? 350 രൂപയുടെ ചുരിദാറാണ് 1200 രൂപയ്ക്ക് കല്യാണിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. ഞാൻ വൻ പെടൽ വിട്ടു, നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. വലിയൊരു സത്യമാണത്. ഇത് മൾബറിയാണ് കേട്ടോ. അതിലൊക്കെ നിറയെ കായ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, കായുണ്ട്. ചെറിയ ചെറിയ കായ് വന്നിട്ടേ ഉള്ളൂ. വെച്ചിട്ടൊരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും അത് കായ് വന്നു. ഈ വണ്ണം അത്ര ആയിട്ടുള്ളൂ, കണ്ട കുഞ്ഞു ചെടിയാണ്. അപ്പോഴേക്കും ഒരു കായ് വന്നു. അടുത്ത് വീണ വെള്ളത്തിൽ അവൻ കുളിക്കുന്നു. കണ്ട ഇവിടെ വെള്ളം തട്ടിയിട്ടിട്ട് മിന്നു പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ച് കൊടുത്താണ്. കുളിക്കണം മിന്നു തുടച്ച് വിടും. കുളിച്ച് വേഗം കുളിക്കുന്ന നോക്കട്ടെ. നിലത്ത് വെള്ളം വീണിട്ട് ഈ വെള്ളത്തിൽ നിന്ന് കിടന്ന് കുളിക്കുന്നു അവൻ. കുളിക്കടാ. കണ്ട കാണിക്കുന്നു. അപ്പം എനിക്ക് വെച്ച് തരാട്ടാ. മിന്നാ മിന്നാ മിന്നാ, ഞാൻ ഒരു വിളി വിളിച്ചാൽ 9 വിളി വിളിക്കുള്ളൂ. അവൻ്റെ മിന്നാ മിന്നാ അമ്മ വിളിക്കണടി പറയ്. ആ വില്ലാതി വീരനാണ്, വില്ലാതി വീരൻ. ഞാൻ ഡ്രാഗൺ പൂത്ത് നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഡ്രാഗൺ പെട്ടെന്ന് കായ്ക്കാൻ എന്താണെന്നറിയോ? വളം, കോഴിക്കാട്ടം. ഒരു ചെറിയ ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്, കണ്ടോ ഡ്രാഗൺ. ഒരു ശരിക്കും പറഞ്ഞാൽ ടയറൊക്കെ വെക്കണം, നല്ല സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഒരു കമ്പ് കുത്തി കൊടുത്തു. പിന്നെ ഇതേ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ തകര ഷീറ്റിലേക്ക് ഇട്ട് കൊടുത്തു. 2 ഒന്ന് കാച്ചത് കണ്ടില്ലേ? അതേ കൊമ്പിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഉറുമ്പ് വന്നിരിക്കുന്നു. ഇതേ കണ്ടോ, ഇത് വലുത്. ഇത് വരണം കാണിച്ചു തരാം. ഇതിൽ 2 കണ്ടോ, ഇതാണ്. ഇനി ഇതിൽ നിറയെ കായ്ക്കും. ഏകദേശം ഒരു വർഷം 1.5 വർഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു വെച്ചിട്ട്. അത്ര ആയിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ നമ്മുടെ ചെടി? വെള്ളമില്ലാണ്ട് എന്താ ചെടികളിൽ ഒഴിക്കാനേ ഒഴിവ് കിട്ടുന്നില്ല, വെള്ളം ഒഴിക്കാൻ. ഇതൊക്കെ വാടി നിൽക്കുന്നുണ്ടോ? വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ് ഞാനിപ്പോൾ. ആർക്കെങ്കിലും കറ്റാർവാഴ വേണമെങ്കിൽ തരാം. അടുത്തുള്ളവർക്ക് പറഞ്ഞത് ഇതാണ്. കണ്ടോ, കറ്റാർവാഴ നിറയുണ്ട്. ഇവിടെ ഇത് മുകളിലുണ്ട്. ഇത് ഈ സാധനം കണ്ടോ, ഇതാണ് നമ്മൾ
നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ വെള്ളം കുടിക്കില്ലേ, ആ സമയത്ത് ഒരു കസ്കസ് കിട്ടില്ലേ, വെള്ളത്തിൽ കറി കയറുന്നു പാറുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നത് കസ്കസ്. അതിൻ്റെ വിത്ത് ഞാൻ ഇട്ടതാണ്. അത് ശരിക്കും തുളസി ഇല പോലെ, തുളസി ഇലയില്ല, അതിനേക്കാളും ബെസ്റ്റ് മണം. നമ്മുടെ തുളസിയിൽ നിന്നിട്ടാണ് കസ്കസ് എടുക്കുന്നത് അറിഞ്ഞപ്പോൾ നോക്കിയതാണ്. അപ്പോൾ ഇതാണ് കസ്കസിൻ്റെ ചെടി. കസ്കസ് നമ്മൾ കുറച്ച് പാകിയിട്ട് കഴിഞ്ഞാൽ തുളസി ചെടിയാണ് വരിക കേട്ടോ. പക്ഷേ തുളസിനേക്കാൾ നല്ല മണമാണ്. വെള്ളമില്ലാണ്ട് വാടിയിരിക്കുക. പൊണ്ണിയും പറയണ്ട, പൂച്ച വരും പറഞ്ഞ നിന്റെ അടുത്ത്, പൂച്ച വരും പറഞ്ഞ മിന്നു ഇങ്ങോട്ട് നോക്ക്. ബിസിനസ്സുകാർ പാർസൽ ചെയ്യാണ്. കുറേ പാർസലുണ്ടെന്ന്, അത് പാർസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിക്കറൊക്കെ നേരെ ഇട്ടിട്ടാ. പൂച്ച വരും, അങ്ങോട്ട് പോണ്ട. ആ, അവളിവിടെ ഇരിക്കുന്ന കണ്ടില്ല നീ? ഓട് തന്നെ മുകളിലേക്ക്. ഹലോ, ഇത് സെക്കൻഡാ? ആ ആ, അതെ. അതിന് മൂടി വരുമ്പോൾ ചെറുതിൻ്റെ മുറിയുണ്ട് 8 രൂപയോളം. നോക്കട്ടെ, മിന്നുവിനെ കൂട്ടാണ്ട് പോയിട്ട് വാങ്ങിച്ച കാരണം മിന്നുവിന് ദേഷ്യം വന്നിരിക്കുക. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചില്ല മിന്നു, മിക്സി നേരെയാക്കാൻ മറന്നു, എടുക്കാൻ പോകാൻ മറന്നു. മിക്സി എടുത്തിട്ട് പോയില്ല, കേട് വന്നിട്ട് പണി മുടക്കിയിട്ടിരിക്കുക മിക്സി ടി വിയിൽ. അപ്പോൾ നെന്മാറി എത്തിയപ്പോഴാണ് എന്നാൽ പിന്നെ ഒരു മിക്സി പുതിയത് വാങ്ങിച്ചത്. സുജാതൻ്റെ കിഡിൽ ഒരു ഓൺ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. പുതിയത് ബ്ലാക്ക്, കുറച്ച് ദൂരത്തേക്ക് കാണിക്കുക. ഈ അടുത്ത് മറ്റൊരു ഗ്രൈൻഡറില്ലേ, അത് 2 ലിറ്ററിൻ്റെ അത്ര. പിന്നെ ആ കിഴവിന് ഒരു 1 ലിറ്ററിൻ്റെ പറഞ്ഞത്. ആ ഈച്ചൊക്കെ പറഞ്ഞു ഇതെടുത്തില്ലേ നമ്മൾ, 1 ലിറ്ററിൻ്റെ ഇല്ല അത്ര, അത് 2 ലിറ്ററിൻ്റെ ആണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസ കൊടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞേ. ആ 2 ലിറ്ററിൻ്റെ ഉള്ളൂ, 1 ലിറ്ററിൻ്റെ ഇല്ല പറഞ്ഞവൻ. അപ്പോൾ അയാൾക്ക് അറിയാനാണ് 1 ലിറ്ററിൻ്റെ പറഞ്ഞത്. എന്തൊക്കെ നല്ല സമയം. പിന്നെ അത് ഇങ്ങനെ ഗാഡിയിൽ ഇട്ടതിന് ശേഷം ആക്കിയാൽ മതി, മറ്റുള്ളവരിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഓടിക്കണം. സുജാത എത്ര ഹിറ്റ് ആവാൻ കാരണം എന്താ അറിയോ? സുജാതയുടെ പാട്ട്. സുജാതൻ്റെ പാട്ട് എൻ്റെ കുട്ടിയടക്കം ചിരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ഇതാണ് മിന്നുവിനൊരു സർപ്രൈസ് കൊടുത്താണ് ഞാനിന്ന്. മിന്നു സർപ്രൈസ് എന്തായി? മിന്നു എൻ്റെ കുട്ടിയിലാ പറഞ്ഞ് നിലത്ത് കിടന്ന് ഉരുണ്ട് കരയാണ്. മിന്നു ആരാണ് വിളിക്കുന്നത്? മിന്നു ഇങ്ങനത്തെ. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് ഷമാമും മാംഗോയും ഒരല്പം തേനും കൂടെ ചേർത്തിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോണ്. അടിപൊളി കിഡിലെ മിക്സ് ചെയ്യണം കേട്ടോ. മിന്നു മുകളിലിരുന്ന് പഠിക്കുന്നുണ്ട്, മിന്നുവിന് കൊടുക്കാൻ. എന്നാ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ. ഏയ് കൊള്ളുന്നില്ല ഇവിടെ, കൊള്ളുന്നില്ല. കഴിച്ചു, ഒട്ടും ഒഴിച്ചിട്ടില്ല. മാങ്ങയും ഷമാമും മാത്രം, അത് കഴിച്ചാൽ മതി, ചായ കുടിക്കണ്ട. ഓക്കെ, ബീട്രൂട്ടും ക്യാരറ്റും കൂടി ജ്യൂസ് അടിക്കാൻ കേട്ടോ. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ജ്യൂസ് അടിക്കുക, ഒരല്പം ചെറുനാരങ്ങയും ചേർക്കാം, മധുരം ചേർക്കാണ്ട് കഴിക്കുക കേട്ടോ. നല്ല ഹെൽത്തിയാണ്, തലകറക്കമൊന്നും ഉണ്ടാവില്ല, ബ്ലഡ് വയ്ക്കാനും എല്ലായിട്ടും നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ്, മുടി വളരാനും ഒക്കെ. അപ്പോൾ ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിക്കുക കേട്ടോ. കാലത്ത് മധുരം ഒട്ടും തന്നെ ചേർക്കണ്ട, ചെറുനാരങ്ങ ചേർത്താൽ മതി. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് നിങ്ങൾ നല്ലപോലെ ഒന്ന് യൂട്യൂബിൽ അടിച്ച് നോക്കി അറിയും. ക്യാരറ്റും ബീട്രൂട്ടും കൂടി ജ്യൂസ് അടിക്കുക, കുടിക്കുക കേട്ടോ.
ബൈ. അപ്പോൾ മിക്സി വാങ്ങിക്കുകയാണെങ്കിൽ ഒരല്പം വില കൂടിയാലും. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ മിക്സി സൂപ്പർ മാക്സ് ഒന്ന് നോക്കുക, എന്നിട്ട് നമ്മൾ കടകളിൽ പോയി മേടിക്കുക. അപ്പോൾ ആ വില വ്യത്യാസം അറിയും. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ വേഗം അങ്ങോട്ട് കാലിൻ്റെ വീട്ടിൽ എത്തും പറഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട. 2000 രൂപയുടെ വ്യത്യാസമുണ്ട് ഫ്ലിപ്കാർട്ടിലും കടയിലും കൂടിയിട്ടിട്ട്. അവർ മിക്സി വാങ്ങിക്കുമ്പോൾ ഒരു മിക്സി നമ്മൾ എന്തൊരു സാധനം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും അത് നിങ്ങൾ കടയിലൊന്ന് ആദ്യം വില ചോദിച്ചതിന് ശേഷം വാങ്ങിക്കുക. അത്ര പറ്റിപ്പാണ് ഫ്ലിപ്കാർട്ടിൽ ഓരോ സാധനങ്ങളുടെയും വിലകൾ കേട്ടോ. എന്നതിന് ശേഷം വാങ്ങിക്കുക. ഓക്കെ. അയാൾ ഭക്ഷണം കൂട് തുറക്കാൻ കിട്ടിയിട്ട് കൂടിൻ്റെ വെടത്തി പോകണം നോക്ക്. റോക്കിയാണെങ്കിൽ സുഖമായിട്ട് തുറക്കും. ഇതിനൊരു കൗശലമില്ലാത്ത സാധനം, പൊട്ടക്കുട്ടി. എന്താ ഒരു പറയണേ? കൂട് തുറന്നോണ്ടോ നിനക്ക്? വേറെ കൂട്ടില് ഓ കൂട് തുറക്കാനും കിട്ടില്ല പൊട്ടച്ചക്ക. ഞങ്ങളെയൊക്കെ വിരൽ തുമ്പി നിർത്താൻ അറിയാവന്. പപ്പായ കഴിക്കും. അപ്പോൾ ഇറങ്ങിപ്പോയി കഴിക്കുക. എന്ത് രാത്രി കിടക്കുന്ന കൂടാണ്. നീ ഇപ്പം എന്ത് പറഞ്ഞേ? നീ എന്താ പറഞ്ഞിപ്പോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞു? മിന്നോ ദാ നിന്നെ തെരഞ്ഞു വന്നിരിക്കുന്ന ആരാ നോക്ക്. പിന്നെ ഞാൻ അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി വരാത്ത നമ്മുടെ ഈ സാധനം സ്പീഡില് എന്താ പറഞ്ഞു വേണ്ട. പിന്നെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോവാ. അത് ചിത്ത ഞാൻ കയറി വന്നതല്ലടി. ഈ കൂടില്ലേ, ഇത് പൊട്ടിച്ചു കയറാൻ മൂക്കിൽ കുരു വരുമ്പോൾ പൊട്ടിക്കാണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ ഗൈസ്? അത് കുത്തിയാൽ ഇതേ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാണ് ചുരിദാറിൻ്റെ എംബ്രോയിഡറി കൊണ്ട് നല്ല ഭംഗിയിൽ ചെയ്ത് അതിൽ തന്നെ വന്ന് കറക്റ്റായി നോക്ക്. എന്നാ റെഡ്മി എന്നാ ബാ എന്നാ ഓടിവാ പാപ്പ് തരാം. ഓടിവാ.